ഹലോ നമസ്കാരം. ഈസി വെൽഡിംഗ് ടെക്കിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ നമ്മുടെ കൂട്ടുകാർക്ക് 2-3 ദിവസം മുമ്പ് നമ്മുടെ ഒരു കൂട്ടുകാരനെ ഇതുപോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ 60-10 റാഡ് അതുപോലെ തന്നെ 60-13 റാഡും തമ്മിലുള്ള വ്യത്യാസം എന്തുവാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റൂട്ട് റാഡാണ് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിലെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെല്ലാം 60-13 റാഡ് വെച്ചാണ് റൂട്ട് അടിപ്പിക്കുന്നത്. കാരണം 60 റാഡാണെങ്കിൽ അതിന് കോസ്റ്റ്ലിയാണ്, റേറ്റ് കൂടുതലാണ്. അപ്പം അവർ വർക്ക്ഷോപ്പുകാർ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകാർ തരുന്നത് 60-13 റാഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈസിയാണ്, സ്മൂത്താണ് റാഡ് അടിക്കാൻ. അതേസമയം 60-10 റാഡാണെന്നുണ്ടെങ്കിൽ നമുക്ക് DC മെഷീനിലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. 60-13 റാഡ് ഏത് സിംഗിൾ ഫേസിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന റാഡാണ്. ഫാബ്രിക്കേഷൻ ജോലിക്കൊക്കെ ഉപയോഗിക്കുന്ന റാഡാണ്. അതായത് സ്ട്രക്ചർ വർക്ക്, ഷീറ്റ് മെറ്റൽ വർക്കിനെല്ലാം ഉപയോഗിക്കുന്ന റാഡാണ് 60-13. അപ്പം ഇനി ആയാലും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെല്ലുവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, 60-10 റാഡ് വെച്ച് മാത്രമേ റൂട്ട് അടിച്ച് പഠിക്കാവൂ. രണ്ടും 60-13 റാഡും 60-10 റാഡും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ 80-10 റാഡ്, അതും റൂട്ട് റാഡാണ്, അതും ഡിഫറൻസ് ആണ്. അതുകൊണ്ട് 60-10 റാഡ് വെച്ച് തന്നെ റൂട്ട് അടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ 60-10 റാഡ്, അതുപോലെ തന്നെ 60-13 റാഡ്, 80-10 ഈ 3 റാഡിൻ്റെ വ്യത്യാസങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് 60-10 റാഡും 80-10 റാഡും റൂട്ട് അടിക്കുന്ന റാഡാണ്, 60-13 റൂട്ട് അടിക്കാൻ ഉപയോഗിക്കാത്ത റാഡാണ്. അപ്പോൾ അതിൻ്റെ വ്യത്യാസം ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് 60-10, 80-10, 60-13 ഇതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാം. കാരണം 60-10 എന്ന് ഉദ്ദേശിക്കുന്ന 60 അതിൻ്റെ 60,000 ടെൻസിൽ സ്ട്രെങ്താണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 10 എന്ന് ഉദ്ദേശിക്കുന്നത് അതിൽ 1 പൊസിഷനും എല്ലാ പൊസിഷനിലും അടിക്കാം. പിന്നെ 0 എന്ന് പറയുന്നത് അതിൽ ഫ്ലെക്സ് പൂശിയിരിക്കുന്ന കോട്ടിംഗ് ആണ് 0 എന്ന ഡിജിറ്റലിനെ സൂചിപ്പിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി ഇവിടെ ഇപ്പോൾ 60-13 ആകുമ്പം അതിൻ്റെ ലാസ്റ്റ് ഡിജിറ്റിൽ 3 വരുന്നുണ്ട്. അപ്പോൾ അതിൽ പൂശിയിരിക്കുന്ന കോട്ടിങ് വ്യത്യാസമാണ്. അപ്പം അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം 60-10 നമുക്ക് മെഷീനെല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് 60-10 റാഡ് DC-യിൽ മാത്രമേ വർക്ക് ആവത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സിംഗിൾ ഫേസിലൊന്നും വെൽഡിങ് അടിക്കാൻ സാധിക്കത്തില്ല. 60-10 എന്ന് ഉദ്ദേശിക്കുന്നത് 60,000 ടെൻസിൽ സ്ട്രെങ്തും, 1 എന്ന് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ പൊസിഷനും, എല്ലാ പൊസിഷനും വെർട്ടിക്കൽ അപ്പ് ആൻഡ് ഡൗൺ എല്ലാ പൊസിഷനും അടിക്കാം. 0 എന്നത് അതിൽ പൂശിയിരിക്കുന്ന കോട്ടിങ്ങുമാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ 60-13 അതുപോലെ തന്നെ ടെൻസിൽ സ്ട്രെങ്ത് 60,000, 1 എന്ന് വെച്ചാൽ അതിൻ്റെ പൊസിഷന്, 3 എന്ന് വെച്ചാൽ അത് പൂശിയിരിക്കുന്ന കോട്ടിങ്ങിൻ്റെ വ്യത്യാസമാണ്. അപ്പോൾ 60-10 പൂശിയിരിക്കുന്ന കോട്ടിങ് എന്ന് പറയുന്നത് ഡീപ്പ് പെനട്രേഷൻ കിട്ടാൻ വേണ്ടിയുള്ള സെല്ലുലോസ് ബേസ്ഡ് ആയിട്ടുള്ള കോട്ടിംഗ് ആണ് ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ തന്നെ 60-13 ലാസ്റ്റ് ഡിജിറ്റിൽ 3 ആണ് കൊടുത്തേക്കുന്നത്. അപ്പം അതിൽ പൊട്ടാസ്യം ബേസ്ഡ് ആയിട്ടുള്ളതാണ് കോട്ടിങ്. അപ്പം ഡീപ്പ് പെനട്രേഷൻ ഇല്ല, ലൈറ്റ് പെനട്രേഷനേ ഉള്ളൂ ഉപയോഗിക്കും. അപ്പോൾ 60-10 ഡീപ്പ് പെനട്രേഷൻ കിട്ടും. അതുകൊണ്ടാണ് റൂട്ടിന് 60-10 റാഡ് തന്നെ ഉപയോഗിക്കുന്നത്. അത് തന്നെയല്ല, നമുക്ക് ഡസ്റ്റായിട്ടുള്ള ഏരിയയിലും അതുപോലെ തന്നെ കെമിക്കൽ ഒക്കെ ഉള്ള പൈപ്പുകളിലൊക്കെ നമുക്ക് വെൽഡ് അടിക്കാൻ സാധിക്കുന്നത് 60-10 റാഡ് വെച്ച് പറ്റത്തുള്ളൂ. അപ്പം കറണ്ട് നമ്മൾ ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാം. അപ്പം 3.2 ആണ് റാഡ്. നമുക്ക് 60 കറണ്ട് വെക്കണം. 60 to 63 ഒക്കെ നമുക്ക് വെക്കാം കറണ്ട്. നമുക്ക് ഒരു പോയിൻ്റ് കൂടിയെന്നും പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് 59-60 വെച്ച് നമുക്ക് ഇപ്പോൾ അടിച്ചു നോക്കാം. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. 60-10 അടിക്കുന്നതും അതുപോലെ തന്നെ 80-10 അടിക്കുന്നതും രണ്ടും ഒരേ കറണ്ടിൽ നമുക്ക് അടിച്ചെടുക്കാം. പക്ഷേ 60-13 അടിക്കാം, അതേ കറണ്ടിൽ അടിക്കാം. പക്ഷേ ഈ ഡീപ്പ് പെനട്രേഷൻ കിട്ടത്തില്ല. അപ്പം ഈ അടിക്കുമ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. റാഡെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോന്നിനും ഓരോ 60-10, 60-13, 80-10 നമുക്ക് റാഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ വ്യത്യാസം എന്തൊക്കെയാണ്. അപ്പം നമുക്ക് അടിച്ചു നോക്കിയിട്ട് അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം നമുക്ക് വിവരം എടുത്ത് അടിച്ചാലേ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഇത് അറിയത്തുള്ളൂ. പക്ഷേ ഞാൻ റാഡൊന്ന് കത്തിച്ച് കാണിക്കുക, അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ വിഷ്വൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആദ്യം 60-10 റാഡ് നമുക്ക് 59-60 കറണ്ട് വെച്ചിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ നമ്മൾ 60-10 ആ സ്വിച്ചിലാണ് ഇട്ടേക്കുന്നത്. അപ്പം കുറഞ്ഞ കറണ്ടിൽ കൂടുതൽ പെനട്രേഷൻ കിട്ടാൻ അത് ആ റാഡിൽ പൂശിയിരിക്കുന്ന കോട്ടിങ്ങാണ് അതിന് കാരണം. 60-10 റാഡിൽ പൂശിയിരിക്കുന്ന ഫ്ലെക്സ്, അതായത് മണ്ടയ്ക്കുള്ള ആ കോട്ടിങ്ങാണ്
സെല്ലുലോസ് ബേസ്ഡ് ആയിട്ടുള്ള കോട്ടിങ് ആയതുകൊണ്ടാണ് ഡീപ്പ് പെനട്രേഷൻ കിട്ടുന്നത്. അതുപോലെ തന്നെ 60-13 ആ ഒരു കോട്ടിങ് അല്ല കൊടുത്തേക്കുന്നത്, പൊട്ടാസ്യം ബേസ്ഡ് ആയിട്ടുള്ള കോട്ടിംഗ് ആണ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് ഫ്ലെക്സ് കൊടുത്തേക്കുന്നതുകൊണ്ട് ലൈറ്റ് പെനട്രേഷനെ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അത് ഉപയോഗിക്കാത്തത്. ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷേ ഉപയോഗിക്കാറില്ല. അങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പ്രൊസീജിയർ. അപ്പോൾ നമ്മൾ സ്മൂത്തായിട്ട് അടിച്ച് പോകുന്നുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് ആ മറ്റേ ഒരു ഫിനിഷിങ് കിട്ടുമോ നമുക്ക് നോക്കാം. അതായത് 80-10, 60-10, 60-13 നമുക്ക് അടിച്ച് നോക്കാം. ഈ 60-10 ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുറഞ്ഞ കറണ്ടിലാണ്. നമ്മൾ 60 കറണ്ട് 59 കറണ്ടേ വെച്ചിട്ടുള്ളൂ. ആ ഒരു കറണ്ടിലാണ് നമുക്കിത് അടിക്കാൻ. സാധാരണ നമ്മൾ 59 കറണ്ട് വെച്ച് 3.2 റാഡ് അടിക്കാൻ സാധിക്കത്തില്ല, അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ റാഡ് അടിക്കാൻ പറ്റും. അതായത് കോട്ടിങ്ങിൻ്റെ ആണ്. അപ്പം ഇതിൻ്റെ ഫ്ലെക്സ് എന്ന് പറഞ്ഞാൽ റിമൂവ് ആയും പോകത്തില്ല. നമ്മളത് ബഫ് ചെയ്ത് കളയണം, എന്നാലേ അത് പോകത്തുള്ളൂ. ഇപ്പം 60-13 അടിക്കുകയാണെങ്കിൽ നമുക്കത് ഫ്ലെക്സ് ഓട്ടോമാറ്റിക്കലി റിമൂവ് ആയി പോകുന്നതാണ്. ഈ 60-10 അതുപോലെ തന്നെ 80-10 ഫ്ലെക്സ് റിമൂവ് ആകത്തില്ല. അത് നമ്മൾ ബഫ് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നെ അടിക്കാനേ പറ്റത്തുള്ളൂ. അടുത്ത 80-10. അത് ഈ 80-10, 60-10 റൂട്ട് റാഡാണ്. ഇത് നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഈ റാഡ് തന്നെ വെച്ച് അടിക്കണം, അടിച്ചാലേ നമുക്കത് പറ്റത്തുള്ളൂ. ഇപ്പം 80-10 റാഡ് അടിച്ചപ്പം ഈ 60-10നേക്കാളും ടെൻസൈൽ സ്ട്രെങ്ത് കൂടുതലാണ്. അതായത് 60,000 ഉള്ളതെന്നുണ്ടെങ്കിൽ അത് 80,000 ടെൻസൈൽ സ്ട്രെങ്ത് ആണ്. അപ്പം കുറച്ചുകൂടെ കറണ്ട് വെക്കേണ്ടി വരും, എന്നാലേ അത് സ്മൂത്ത് ആകത്തുള്ളൂ. ഇപ്പം നമ്മൾ 60 കറണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ റാഡിൻ്റെ തന്നെ വ്യത്യാസമാണ് ആ കറണ്ട് വേരിയേഷൻ വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു 65-68 കറണ്ട് വെച്ചാലേ അത് വർക്കാകത്തുള്ളൂ. അതാണ് അവിടെ വന്നപ്പോൾ അത് നിന്ന് പോയത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലായല്ലോ. അപ്പം ഈ ടെൻസൈൽ സ്ട്രെങ്ത് കൂടുന്നതനുസരിച്ച് ആ കറണ്ടിൻ്റെ വേരിയേഷൻ വ്യത്യാസം വരും. നമ്മൾ എല്ലാം ഒരുപോലെ അല്ലായിരിക്കും കറണ്ട് വെക്കേണ്ടത്. നമ്മൾ അത് കൃത്യമായിട്ട് അടിച്ചു നോക്കിയിട്ട് വേണം നമ്മൾ ചെയ്യേണ്ടത്. അടുത്തതെന്ന് പറഞ്ഞാൽ 60-13 ഇത് നമുക്കറിയാമല്ലോ, സാധാ റാഡാണ്. ഇത് നമുക്കടിക്കാം. അതിൻ്റെ ഫ്ലെക്സ് ഓട്ടോമാറ്റിക്കലി റിമൂവ് ആവും. മറ്റേത് നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, മറ്റേത് ഒരുപാട് പൊട്ടിത്തെറിച്ച് സൗണ്ട് തന്നെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ ഇതടിക്കുമ്പോൾ 60-13 അടിക്കുന്നത് സ്മൂത്ത് ഉണ്ട്. വളരെ നൈസായിട്ട് തന്നെ നമുക്ക് അടിച്ച് വിടാം. അപ്പോൾ അതിൻ്റെ ഫ്ലെക്സ് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, മറ്റേതിനെ അപേക്ഷിച്ച് നല്ല രീതിയിൽ ഫ്ലെക്സ് റിമൂവ് ആവുന്നുണ്ട്. പക്ഷേ ഈ 60-10 റാഡ് ഈ പറഞ്ഞ പോലെ ഡീപ്പ് പെനട്രേഷനാണ്, അതിനുവേണ്ടി മാത്രമാണ് ഉപയോഗിക്കുന്നത്. 60-13 ഡീപ്പ് പെനട്രേഷൻ ഉണ്ട്. അതുപോലെ തന്നെ 7018 ആയാലും 7018 ആയാലും ശ്രദ്ധിക്കുക. നമ്മൾ ഡീപ്പ് പെനട്രേഷൻ വേണമെന്നുണ്ടെങ്കിൽ 60-10 റാഡും അതുപോലെ തന്നെ 80-10 റാഡും നമ്മൾ അടിച്ച് പരിശീലിക്കേണ്ടതാണ്, അത്യാവശ്യമാണ്. അപ്പം ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പറയുക 60-10 റാഡ് വെച്ച് വേണം വെൽഡിങ് നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ. റൂട്ട് അടിക്കുമ്പം 60-13 റാഡ് വെച്ച് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പെനട്രേഷൻ ഒന്നും കിട്ടത്തില്ല. അതാണ് വ്യത്യാസം. നമ്മൾ വെൽഡടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ബഫ് ചെയ്തൊന്ന് നോക്കാം, ക്ലീൻ ചെയ്തൊന്ന് നോക്കാം എങ്ങനെയുണ്ട്, ക്ലിയർ ആയിട്ടുണ്ടോ ഇല്ലയോ. എന്താ നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു വൃത്തിയില്ല. പക്ഷേ ബഫ് ചെയ്ത് നോക്കാം. ബഫ് ചെയ്ത് ഇപ്പം 60-10 റാഡ് അടിച്ചത് കണ്ടില്ലേ. അധികം വലിഞ്ഞ് പോയിട്ടുമില്ല. പക്ഷേ ഒരു പെനട്രേഷൻ്റെ ആ ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പെനട്രേഷൻ അകത്തോട്ട് ഇറങ്ങുന്നതിനെയാണ് ആ കട്ടിങ് ഇങ്ങനെ വരുന്നത്. അപ്പം മറ്റേത് നോക്കിയേ, പെനട്രേഷൻ അകത്തോട്ട് പോകത്തില്ല. ആ ഒരു രീതി 60-13 ആ ഒരു വെൽഡിങ്ങിൻ്റെ ആ ഒരു രീതിയും 80-10. അപ്പം 80-10 60-10 ഏകദേശം ഒരേ ഷേപ്പിലാണ് വന്നേക്കുന്നത്. 60-13 നമ്മൾ സാധാരണ ഫ്ലാറ്റ് വെൽഡിങ് ഒക്കെ അടിക്കുന്ന പോലെ സാധാരണ അടിക്കുന്ന ആ ഒരു ഇതേ വന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ട് നമുക്ക്. അപ്പോൾ അത് എത്രയും നമ്മൾ ശ്രദ്ധിച്ച്, അതായത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുമ്പോൾ നമ്മൾ 60-10 റാഡ് വെച്ച് തന്നെ അടിക്കാൻ കഴിവതും ശ്രമിക്കുക.
അപ്പം വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കൊക്കെ അടിക്കുക. നമുക്കൊരു സപ്പോർട്ട് തരിക. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാം. ഇന്നത്തെ കാര്യം സമയമില്ലാത്തത് കൊണ്ടാണ് പുതിയ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാത്തത്. എങ്കിലും നമ്മളോട് സംശയം ചോദിക്കുമ്പം നമ്മൾ ആ ഒരു സംശയം തീർക്കാൻ വേണ്ടി ഒരു വീഡിയോ, ചെറിയ രീതിയിലൊരു വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നു. അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും വെൽഡിങ് പഠിക്കുന്ന എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കുക ഈ കാര്യങ്ങൾ. ഓക്കെ, ടാറ്റാ.